ഹേ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വ്യൂവേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ചില ബേഡ്സിനൊക്കെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ചില ബേഡ്സിനൊന്നും ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പോൾ താല്പര്യമുള്ളവർ അതിൻ്റെ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വിളിച്ച് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ കുറേ സുഹൃത്തുക്കൾ നമ്മുടെ വീണ്ടും കമൻറ്റ് ചെയ്യാറുണ്ട്, ബ്രോയുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ ഇപ്പം പ്രാബ്ലമൊന്നുമില്ല, എല്ലാം കൊടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പം കുറച്ച് കോഴിക്കുഞ്ഞ് വാങ്ങിയിട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകളോ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരാം. വീഡിയോ അയച്ചു തരുമ്പോൾ മൊബൈലിൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ് ലക്കി ഡ്രോയ്ക്കാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന കിളിയാണ് കേട്ടോ ഇത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഈ ബേർഡാണ് അതിൽ ലക്കി ഡ്രോയ്ക്ക് വച്ചിരിക്കുന്ന ബേർഡെന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ കയറി ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ അതിൽ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ടോക്കൺ റേറ്റ് എന്ന് പറയുമ്പോൾ ഓരോ ബേർഡ്സിനും ഓരോ റേറ്റ് ആയിരിക്കും. അതിൽ തന്നെ നല്ല രീതിയിലുള്ള ലക്കി ഡ്രോ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്നത് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഒരു കാറ്റാണ് വരുന്നത്. ഇത് സ്ഥലം വരുന്നത് കണ്ണൂരാണ് സ്ഥലം വരുന്നത്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനുണ്ട്. അതേപോലെ തന്നെ ഈ കേറ്റിന് റേറ്റ് എന്ന് പറയുമ്പോൾ 2000 രൂപയാണ് ഈ കേറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കേറ്റ് തന്നെയാണ്. ഇതിൻ്റെ വീഡിയോ വേണമെന്നുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി, അവർ വീഡിയോ അയച്ചു തരും. അതേപോലെ തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവരും അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് കണ്ണൂരാണ്. അപ്പോൾ റേറ്റ് 2000 രൂപയാണ് ഗൈസ്. അപ്പോൾ അടുത്തായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രേ കോക്ടെയിലാണ് കേട്ടോ. നമുക്ക് വീഡിയോയിൽ നേരെ ക്ലാരിറ്റിയോടെ കിട്ടിയിട്ടില്ലെങ്കിലും നമുക്ക് ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ചാൽ അവർ നല്ല വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ പീസിന് 1150 രൂപയാണ് പീസിന് റേറ്റ് വരുന്നത്. ഇതിൽ നമുക്ക് കുറച്ചധികം ബേഡ്സ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഇട്ട് വിളിച്ച് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. കണ്ടില്ല, നല്ല ആക്റ്റീവാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് കാസർഗോഡാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗഡർ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്വാളിറ്റിയുള്ള മെയിൽ ബേർഡാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള പെയർ തന്നെയാണിത്. 5000 രൂപയാണ് നമുക്ക് ഈ ബ്രീഡിംഗ് പെയറിന് റേറ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള പെയർ തന്നെയാണ്. അതേപോലെ തന്നെ ഈ ബേർഡിൻ്റെ ഓണർ പറഞ്ഞിരിക്കുകയാണ് അർജൻറ്റ് സെയിലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് എന്തോ പൈസയുടെ അത്യാവശ്യം വന്നുകൊണ്ട് അർജൻറ്റ് സെയിലാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ 5000 രൂപയാണ് ഈ പെയറിന് റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് മെയിൽ ബേർഡിനെ കാണുമ്പോൾ മനസ്സിലാവും നല്ല പൗട്ടിങ് ഒക്കെയുള്ള നല്ല ബേർഡ് തന്നെയാണ്. നല്ല ബൗളിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പ്രാവ് വളർത്തുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല ആക്റ്റീവാണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വരുന്നത് 4 വാങ്കോഴിയാണ് വരുന്നത്. അതിൽ തന്നെ 2 മെയിൽ വരുന്നുണ്ട്, 2 ഫീമെയിലും വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ഥലം വരുന്നത് വയനാടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജോഡി റേറ്റ് എന്ന് പറയുമ്പോൾ 3500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനുണ്ട്. ഓൾ കേരള തന്നെ ട്രാൻസ്പോർട്ടേഷൻ അവർ സെറ്റ് ചെയ്യും. അതേപോലെ തന്നെ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഇട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള കോഴി തന്നെയാണ്. ഇത് വയനാട് ജില്ലയിലാണ് ഈ സാധനം കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഇട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ ബേഡുകളുണ്ടെങ്കിൽ നമ്മൾ ഇൻട്രോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വീഡിയോ അയച്ചു തരിക. വീഡിയോ അയച്ചു തരുമ്പോൾ ഇതേപോലെ മൊബൈൽ തിരിച്ച് പിടിച്ച് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോഴി തന്നെയാണ്.
ഗൈസ് അപ്പോൾ നമുക്ക് അടുത്തായിട്ട് വന്നിരിക്കുന്നത് കുതിരയാണ് കേട്ടോ. ഒരു പോണി കുതിരയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ല, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുതിര തന്നെയാണ്. ഈ കുതിരയ്ക്ക് പ്രൈസും കൂടെ അടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഇട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ താല്പര്യമുള്ളവർ വാങ്ങാനായിട്ടും ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 16,000 രൂപയാണ് ഈ പോണി കുതിരയ്ക്ക് റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ സ്ഥലം വരുന്നത് പാലക്കാടാണ് കേട്ടോ. പാലക്കാട് എവിടെ വേണമെങ്കിലും അവർ കൊണ്ടുതരും ഇതിനെ. കണ്ടില്ല, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരും അതേപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാനായിട്ട് ശ്രമിക്കാം. ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായാൽ തീർച്ചയായും അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിലും അവരെ വിളിക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മൾ ഇൻട്രോയിലും വീഡിയോയുടെ ഇടയിലും പറഞ്ഞതുപോലെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ അയച്ചു തരാം. വീഡിയോ അയച്ചു തരാം, മൊബൈൽ തിരിച്ചു പിടിച്ച് വെച്ചിട്ട് അയച്ചു തരാം. അതേപോലെ തന്നെ വീഡിയോ അയക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും അയച്ചു തരാം. അയക്കുമ്പോൾ ഏതാണ് ഇനം, അതേപോലെ തന്നെ എത്ര മാസമായി, അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ റേറ്റ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. ഇനി അടുത്തൊരു നല്ലൊരു കിടിലൻ സെയിൽ പോസ്റ്റ് വീഡിയോ വരുന്നവർ ഗുഡ് ബൈ.